ഇവരുടെ എയർവേ ഭയങ്കര ഇടുങ്ങിയതായിരിക്കും. എഡിനോയിഡ്സ് അല്ലെങ്കിൽ ടോൺസിൽസ് എല്ലാം ഭയങ്കരമായിട്ട് വലുതായിട്ടിരിക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് വായിലൂടെ ശ്വസിക്കാനേ വഴിയുള്ളൂ, മൂക്കിലോട്ട് അത് എത്തുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന വേറൊരു ടോപ്പിക്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഹാബിറ്റ്സ് ആണ്. കുട്ടികളിൽ വരുന്ന ചില ശീലങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രോബ്ലംസ് ആണ് ഓറൽ പ്രോബ്ലംസ് റിലേറ്റഡ് ടു ഹാബിറ്റ്സ്. അതിൽ ഒന്നാമത് കാണുന്നത്, കൊച്ചുകുട്ടികളിൽ മുതൽ കാണുന്ന സംഭവമാണ് തംസക്കിംഗ് ഹാബിറ്റ്. കൈവരൽ കൊണ്ട് വായിൽ ചപ്പി കളിക്കുക. അപ്പോൾ എന്താ പറ്റണേന്ന് വെച്ചാൽ പല്ലുന്തി വരും ഒന്നാമത്, രണ്ടാമത് നമ്മുടെ അപ്പർ ആർച്ച് അത് ഭയങ്കര കൺസ്ട്രിക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ തംസക്കിംഗ് ഹാബിറ്റ് നമ്മൾ മാറ്റേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, ഇത് കൂടുതലും സെക്കൻഡ് ചൈൽഡിലല്ല കണ്ടു തുടങ്ങുന്നത്, മിക്കതും ഫസ്റ്റ് കുട്ടികളിൽ തന്നെ ഇത് കാണാൻ പറ്റും. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടത് കൂടുതലും സൈക്കോളജിക്കൽ എഫക്റ്റാണ്. രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുമ്പോൾ അതിനെ അധികം ശ്രദ്ധിക്കാതെ തോന്നുമ്പോൾ അതൊരു കോമ്പൻസേറ്ററി ആയിട്ട് ഈ കുട്ടികൾ കയ്യിൽ വായിൽ വെക്കാൻ സാധ്യതയുണ്ട്. ചിലത് ഈ കുട്ടികൾക്ക് നോർമൽ ടെൻഡൻസി ഉണ്ട് വെക്കാൻ, ഇത് മാറ്റിയില്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്തു പോകും. പിന്നെ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കോമ്പൻസേറ്ററി ആയിട്ട് ഈ കുട്ടികൾ വെക്കാറുണ്ട്. അപ്പോൾ പേരൻസിനും ഇമ്പോർട്ടൻസ് ഉണ്ട് തംസക്കിംഗ് ഹാബിറ്റിൽ. രണ്ടാമത് കാണുന്ന വളരെ ഡിട്രിമെൻ്റൽ, വളരെ ബുദ്ധിമുട്ടും വളരെ അത്യാവശ്യമായിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ഹാബിറ്റാണ് മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ്, അല്ലെങ്കിൽ വായിക്കൂടെ ശ്വസിക്കുക എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ശ്വസിക്കേണ്ടത് മൂക്കിക്കൂടെയാണ്. നേസൽ ബ്രീതിങ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഈ എപ്പോഴും കൊച്ചുകുട്ടികൾക്ക് അസുഖം വരും, കോൾഡ് വരും, പനി ജലദോഷം എപ്പോഴും വരുന്ന കാര്യമായതുകൊണ്ട് ഈ നേസൽ ഒബ്സ്ട്രക്ഷൻ എങ്ങനെയെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഈ കുട്ടികൾ വായ തുറന്നാണ് ശ്വസിക്കുന്നത്. ഇത് അതൊരു ഹാബിറ്റായിട്ട് അവർ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഈ മൂക്കിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു നേസൽ ഡ്രോപ്സ് ഒഴിച്ച് അത് തുറക്കുക അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുമ്പോൾ ഈ കുട്ടികൾ വായിക്കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്ത് മൗത്ത് ബ്രീതിങ് സംഭവിക്കും. അപ്പോൾ ഈ മൗത്ത് ബ്രീതിങ്ങിൻ്റെ പ്രോബ്ലം, അവരുടെ പോസ്ചർ മാറും, അവരുടെ ബോഡി പോസ്ചറിൽ തന്നെ ഫസ്റ്റ് ചേഞ്ച് വരും. രണ്ടാമത് ഈ കുട്ടികളുടെ ഫേസിൽ ഒരു ചേഞ്ച്, മുഖത്തിൻ്റെ ഒരു ചേഞ്ച് വരും. അതിനെ എഡിനോയിഡ് ഫേസീസ് അല്ലെങ്കിൽ ഈ മൗത്ത് ബ്രീതേഴ്സിനെ കാണുന്ന ഒരു ലോവർ ഫേഷ്യൽ ഹൈറ്റ് കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ കുട്ടികളുടെ ആർച്ച് വളരെ കൺസ്ട്രിക്റ്റഡ് ആണ്, മാക്സിലറി ആർച്ച്, മുകളിലത്തെ ആർച്ച് ഭയങ്കര കൺസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഗ്രോത്ത് വരുന്ന പല്ലിന് മുളയ്ക്കാൻ സ്ഥലം കാണില്ല, ഇത് ഭയങ്കര കൺസ്ട്രിക്റ്റഡ് ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ കുട്ടികളുടെ എക്സ്റേസും എല്ലാം എടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവരുടെ എയർവേ ഭയങ്കര ഇടുങ്ങിയതായിരിക്കും. എഡിനോയിഡ്സ് അല്ലെങ്കിൽ ടോൺസിൽസ് എല്ലാം ഭയങ്കരമായിട്ട് വലുതായിട്ടിരിക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് വായിലൂടെ ശ്വസിക്കാനേ വഴിയുള്ളൂ, മൂക്കിലോട്ട് അത് എത്തുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കേസിൽ എഡിനോയിഡെക്ടമി ഒക്കെ ട്രീറ്റ്മെൻറ്റ് കൂടെ വേണം നമ്മൾ ഇതിൻ്റെ സപ്പോർട്ടീവ് തെറാപ്പി നമുക്ക് ചെയ്യാൻ. അല്ലാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, കാരണം കോസിനെ അല്ല നമ്മുടെ അവിടെ ചികിത്സിക്കുന്നത്, സിംറ്റംസിനെ മാത്രമേ അവിടെ ചികിത്സിക്കുന്നുള്ളൂ. അപ്പോൾ മെയിൻ പ്രോബ്ലം എന്നുള്ളതിനെ ചികിത്സിക്കാതെ ഈ വായിലൂടെ ബ്രീത്ത് ചെയ്യുന്ന, അതായത് മൗത്ത് ബ്രീത്തിങ് എന്നുള്ള ഹാബിറ്റിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റിൻ്റെ കൂടെ നമ്മൾ കാണുന്നൊരു സാധനമാണ് കനൈൻ ഡ്രോപ്പ് ഓഫ്. അതായത് നമ്മുടെ കോമ്പല്ലിൻ്റെ താഴത്തെ പല്ലിൻ്റെ പുറകിലോട്ടുള്ള പല്ലുകളെല്ലാം താഴ്ന്നാണ് ഇരിക്കുന്നത്. കാരണം ഈ കുട്ടി വാ തുറന്ന് ഉറങ്ങുന്നത് കൊണ്ട് നാക്ക് വന്ന് ഇതങ്ങ് കവർ ചെയ്ത് കളയും. അപ്പോൾ നമുക്ക് പേരൻസിന് തന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില ഫീച്ചേഴ്സാണ് നാക്കിലൊക്കെ ഈ പല്ലിൻ്റെ പാടുകൾ കാണാൻ പറ്റും, നാക്കിൻ്റെ സൈഡിൽ. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾ വാ തുറന്ന് തന്നെ ഉറങ്ങുന്ന കുട്ടികളാണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികൾ ഉറങ്ങുമ്പോൾ പേരൻസ് പറയുന്ന കേൾക്കാം പല്ല് ഇരുമ്മുന്നത് കേൾക്കാം, രാത്രി ഈ കുട്ടികൾ ഒരുപാട് പല്ല് ഇരുമ്മുന്നത് കേൾക്കാമെന്ന് പറയും. പക്ഷേ ഈ പല്ല് ഇരുമ്മുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങുമ്പോൾ ഈ വായ കൊണ്ട് മൂക്കിലൂടെ ശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ബ്രെയിൻ സിഗ്നൽ ചെയ്തത് കൊണ്ട് തന്നെയാണ് മാൻഡിബിൾ ഫ്രണ്ടിലോട്ട് താടിയെല്ല് മുന്നോട്ട് പോകുന്നത്. ആ മുന്നോട്ട് പോയ താടിയെല്ല് തിരിച്ചു വരുമ്പോഴാണ് ഈ ബ്രക്സിസം അല്ലെങ്കിൽ ഈ ഇരുമ്മുന്ന സൗണ്ട് എന്ന് പറയുന്ന സംഭവം കേൾക്കുന്നത്. അല്ലാതെ വയറ്റിൽ പുഴുണ്ടായിട്ടോ അല്ലെങ്കിൽ കൊച്ചിന് അസുഖം ഉണ്ടായിട്ടോ അല്ല പല്ലിരുമുന്നത്. ഈ കുട്ടി വായിക്കൂടെ ശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ ബ്രക്സിസം അല്ലെങ്കിൽ ഈ പല്ലിരുമുന്ന പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അടുത്ത ഹാബിറ്റ് എന്ന് പറയുന്നത് ടങ് ത്രസ്റ്റിംഗ് ആണ്, നാക്ക് കൊണ്ട് പല്ലിലോട്ട് തള്ളുക, അതിനെയാണ് ടങ് ത്രസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഹാബിറ്റ്. ഇതെല്ലാം റിലേറ്റ് ചെയ്യുന്നത് മൗത്ത് ബ്രീതിങ്ങിനാണ്. അപ്പോൾ മൗത്ത് ബ്രീതിങ് എന്ന് പറഞ്ഞ ഈ പ്രോബ്ലം സോർട്ട് ഔട്ട് ചെയ്താൽ ഏകദേശം ഒരുമാതിരി നല്ലൊരു ശീലങ്ങളും ബാഡ് ഹാബിറ്റ്സും നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ അതേപോലെ കാണുന്ന ഹാബിറ്റാണ് നെയിൽ ബൈറ്റിംഗ്, നഖം കടിക്കുക.
ലിപ് ബൈറ്റിംഗ്, ചുണ്ട് കടിക്കുക. അപ്പോൾ ഇതിനൊക്കെ എല്ലാം നമുക്ക് അപ്ലയൻസസ് ഉണ്ട്. ലിപ് ബമ്പർ എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്ത് നമുക്ക് ലിപ്പിൻ്റെ ആ പോസ്ചർ മാറ്റി വെക്കാം. അല്ലെങ്കിൽ കവിളിലോട്ട് വരുന്ന മസിൽസിനെ നമുക്ക് പല അപ്ലയൻസസ് ഉണ്ട്. ഫ്രാങ്കൽസ് എന്ന് പറയുന്ന അപ്ലയൻസ് ഉണ്ട്. ഇതെല്ലാം വെച്ച് മസിൽസിനെ നമുക്ക് മാറ്റി നിർത്തി ഈ കുട്ടിയുടെ ഗ്രോത്തിനെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ പേരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഇതിനെ നോട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത് ആർക്കും അറിയില്ല, അതുകൊണ്ട് ആരുടെ ശ്രദ്ധയിൽ പെടുന്നില്ല. അപ്പം ഹാബിറ്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ കുട്ടിയിൽ നിന്നും കുട്ടിയിൽ നോട്ട് ചെയ്ത് അതിൽ ട്രീറ്റ് ചെയ്യാനായിട്ട് പേരൻസും കൊണ്ടുവരണം. ഡെന്റിസ്റ്റുകളുടെ അടുത്ത് വന്നാൽ നമുക്കത് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.